نازنین ناز نکن، دلارو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه. Hey guys, it's me, Emma Solutions. Ini endine Vera Solutions. നിരവധി കുട്ടികൾ കമൻറ്റ് ചെയ്യുന്ന ഒരു ചോദ്യമാണ്. കാര്യം കമൻസിൽ നിന്നാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ അറിയേണ്ടത്. കമൻറ്റ് ചെയ്യുന്നത്, സർ ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ സയൻസ് എടുത്തിട്ടുണ്ട്, എനിക്ക് ടെക്സ്റ്റ് ബുക്ക് ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാര്യം സ്കൂളുകളിലൊന്നും ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചൊന്നും പറയുന്നൊന്നും കേൾക്കുന്നൊന്നുമില്ല. വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയല്ല ചോദിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ട് അവർ തന്നെ നോട്ട്സൊക്കെ തരികയാണ് ചെയ്യുന്നത്, ടെക്സ്റ്റ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യുന്നത് കാണാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചിലയിടത്ത് ടെക്സ്റ്റ് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാലും 10-ാം ക്ലാസ്സിൻ്റെ ലെവലിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് അവർ കമൻറ്റ് ചെയ്യുന്നത്. 10-ാം ക്ലാസ്സിലെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, 10-ാം ക്ലാസ് പോലെ ടെക്സ്റ്റ് ബുക്കിൽ പൂരിപ്പിക്കുന്ന ഭാഗങ്ങളുമായിട്ടുള്ളതല്ല പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ NCERT എന്ന് പറയുന്നത്. NCERT അത് വലിയൊരു സിലബസാണ്. ആ NCERTയിൽ നിന്ന് ഓരോ ടീച്ചേഴ്സും അവരുടേതായ രീതിയിലുള്ള ഒരു നോട്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ടായിട്ട് തരും. ആ നോട്ട് തന്നെ ധാരാളമാണ്. എന്നാൽ ടെക്സ്റ്റ് ബുക്ക് വേണ്ടത് ആർക്കാ എന്നറിയോ? എൻട്രൻസിനെ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ കുട്ടികൾക്കും എന്താവശ്യമാണ്? NCERTയുടെ ഈ വർഷം ഇറങ്ങിയ പുതിയ ടെക്സ്റ്റ് ബുക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നിങ്ങൾ പറയും, സാർ എൻട്രൻസിന് പഴയ NCERT വേണം എന്നാണല്ലോ പറയുന്നത്. അത് ഇതിപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അത് ഔദ്യോഗികപരമായിട്ട് തീരുമാനിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ്. 90% പുതിയ NCERT പ്രകാരമായിരിക്കും അടുത്ത എൻട്രൻസ് എക്സാം ഉണ്ടാവുക എന്നാണ് നിരവധി എൻട്രൻസിൻ്റെ പ്രഗത്ഭരായ അധ്യാപകർ പേഴ്സണലി പറഞ്ഞിട്ടുള്ളത്. പല ആപ്പുകളുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ NCERT എൻട്രൻസ് ബേസ്ഡ് ആയിട്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ എൻട്രൻസ് മേഖലയിലേക്ക് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്ന കുട്ടികൾ മാത്രം NCERT എല്ലാ ടെക്സ്റ്റ് ബുക്കും വാങ്ങുക. എനിക്ക് തോന്നുന്നു 1050 എങ്ങനെയാണ് പ്ലസ് വണ്ണിൻ്റെ കംപ്ലീറ്റ് NCERTക്കും വരുന്നത്, സയൻസ് മാത്രമായിട്ട് ലാംഗ്വേജ് ഇല്ലാതെ. ആ റേറ്റ് വരുന്നുണ്ട്, നല്ല റേറ്റാണ്. NCERT ടെക്സ്റ്റ് ബുക്കിന് പ്രത്യേകം 10% ഒക്കെ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഡിസ്കൗണ്ട് കിട്ടുന്നുള്ളൂ. അത്ര ഒരു അറിയുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം പോയാൽ ഒരു 20% കിട്ടും എന്നല്ലാതെ അധികം പേഴ്സൻറ്റേജൊന്നും അതിൽ കിട്ടൂല. ഓക്കെ, ഇനി സാർ എൻട്രൻസ് ഒന്നും എനിക്ക് താല്പര്യമില്ല, പക്ഷേ പ്ലസ് വണ്ണിൽ എനിക്ക് ഫുൾ മാർക്ക് വാങ്ങണം അല്ലെങ്കിൽ ഫുൾ A+ വാങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ കുട്ടികളിൽ അവരെന്താ ചെയ്യണ്ടോ, ഈ ബയോളജി ടെക്സ്റ്റ് ബുക്ക് നിർബന്ധമാണ്. ബയോളജിക്ക് ടെക്സ്റ്റ് ബുക്ക് വളരെ മസ്റ്റാണ്. അതോടൊപ്പം തന്നെ മാത്സിനും, മാത്സിൻ്റെ NCERT ടെക്സ്റ്റ് ബുക്ക് നിർബന്ധമായിട്ടും വാങ്ങണം. എല്ലാവരും വാങ്ങണം. ടീച്ചേഴ്സ് ഹോംവർക്ക് തരുന്നതിന് മാത്രമല്ല, ആ ടെക്സ്റ്റ് ബുക്കിനൊരു പ്രത്യേക ഒരു ശൈലിയുണ്ട്. അത് നിങ്ങൾ ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മാത്സ് നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പോകും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു സെക്ഷൻ പഠിപ്പിക്കുന്നു, അതിൻ്റെ എക്സസൈസ് ഒരു 10-15 ക്വസ്റ്റ്യൻസ് ചെയ്യുന്നു, അടുത്ത സെക്ഷനിലേക്ക് പോകുന്നു, എക്സസൈസ് ചെയ്യുന്നു, ഏറ്റവും ലാസ്റ്റ് മിസ്സലേനിയസ് എക്സാമ്പിള്, അതിനുശേഷം മിസ്സലേനിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക ഒരു വെറൈറ്റി. മാത്സ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് NCERT പ്ലസ് വണ്ണിൻ്റെ ടെക്സ്റ്റ് ബുക്കും പ്ലസ് ടുവിൻ്റെ ടെക്സ്റ്റ് ബുക്കും ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, സോ നിങ്ങൾ മാത്സിനും ബയോളജിക്കും ടെക്സ്റ്റ് ബുക്ക് നിർബന്ധമായിട്ടും വാങ്ങണം. അത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ മാത്രമല്ല, എല്ലാ എൻട്രൻസ് അല്ലാത്ത ടീച്ചേഴ്സൊക്കെ പറയും അത് നിർബന്ധമാണ്. ഫിസിക്സിനും കെമിസ്ട്രിക്കും ടെക്സ്റ്റ് ബുക്ക് നിർബന്ധമില്ല. അത് ഓരോ ടീച്ചർമാർ നിർബന്ധമായിട്ടും വാങ്ങണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ടി വരും. നിങ്ങളെ സംബന്ധിച്ച് പഠിക്കാനാണെങ്കിൽ ഫിസിക്സിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ കെമിസ്ട്രിയുടെയും ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ വാങ്ങേണ്ടതില്ല. അതിന് പകരമായിട്ട് നിങ്ങൾ ടീച്ചേഴ്സ് തരുന്ന നോട്ടും അതിന് പറ്റിയ ഗൈഡുകളോ അല്ലെങ്കിൽ ക്വിക്ക് നോട്ട്സുകളോ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, റെഫർ ചെയ്യാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസാണ് മെയിനായിട്ട് നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്. പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾ റെഫർ ചെയ്യേണ്ടത്. എൻട്രൻസ് ബേസ്ഡ് ആയിട്ടുള്ള കുട്ടികൾ മാത്രമേ ഈ ഒരു NCERTയിലേക്ക് നീങ്ങേണ്ടതുള്ളൂ, ടെക്സ്റ്റ് ബുക്കിലേക്ക്, കേട്ടോ. ഓക്കെ, പിന്നെ ബയോളജി മാത്സ് നിർബന്ധമായിട്ടും വാങ്ങുക. ഇനി നിങ്ങൾക്ക് A+ ആണ് വേണ്ടതെങ്കിൽ, നിങ്ങൾക്ക് ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും ബയോളജിയിലും A+ വേണം, അങ്ങനെ A+കളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ 60-ൽ 54 മാർക്കാണ് A+. ആ A+ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. നല്ല നോട്ട്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ വളരെ ക്രിസ്റ്റൽ, എന്താ പറയുക, ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നിങ്ങളെനിക്ക് സഹായിക്കാൻ പറ്റും. അതിന് പറ്റിയ ഒരു MS Solutions ഗൈഡ് ഉണ്ട്. ആ ഗൈഡ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ആ വിഷയങ്ങളിൽ A+ ലഭിക്കും. ഏതൊക്കെയാണ്? ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും ബയോളജിയിലും. അത് ഞാൻ 100% ഗ്യാരണ്ടീഡാണ്. ആ ബുക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തി നിങ്ങൾ തുറന്ന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചാപ്റ്റർ തുറന്ന് നോക്കി അതിൻ്റെ നോട്ട്സ് നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊക്കെ ഞാൻ പ്രധാനമായിട്ട് എഴുതിച്ച പോയിൻ്റൊക്കെ ഇതിലുണ്ടല്ലോ.
ഓക്കെ. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാം, അത്രയും ക്ലിയർഡ് ആയിട്ടുള്ള ഏതൊരു കുട്ടിക്കും, ആവറേജ് കുട്ടിയായാലും ബിലോ ആണെങ്കിലും എബോവ് ആണെങ്കിലും, ഏതൊരു കുട്ടിക്കും തൻ്റെ ഒരു പേഴ്സണൽ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഗൈഡാണ്. ഓക്കെ, അത് ഞാൻ ഇത്രയും പൊക്കി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് ഈ ഒരു കഴിഞ്ഞൊരു ഒന്നര മാസത്തിനുള്ളിൽ ഒരു 1000 മുകളിൽ പുസ്തകങ്ങൾ ഞാനത് വിറ്റുപോയി. ഓപ്പണായിട്ട് പറയാലോ, കൊടുത്തു. കാരണം ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു ഇപ്പോൾ കോഴിക്കോട് ഒരുപാട് സ്റ്റോറുകളുണ്ട്, ഒരു ബുക്ക് സ്റ്റാളുകളുണ്ട്. നിങ്ങൾ ആ ബുക്ക് സ്റ്റാളിൽ ചെന്നിട്ട് എനിക്കൊരു പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രീൻ്റെ ഗൈഡ് വേണം. അപ്പോൾ അവർക്ക് അവർക്കിഷ്ട ഗൈഡുകളൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗൈഡ് എടുത്ത് നിങ്ങൾ പോകുന്നു. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. വീട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ തന്നെ നിങ്ങളത് റിട്ടേൺ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തിരിച്ചെടുത്തോളണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒക്കെ നല്ലൊരു ഭംഗിയോ കണ്ടായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക. വീട്ടിലെത്തിയപ്പോൾ ഇതൊരു ഉപകാരമില്ലാത്തതുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ MS Solutionsനോട് നേരിട്ടാണ് നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്, അങ്ങനെ നിങ്ങൾ അയക്കേണ്ടത്. MS Solutionsനോട് നേരിട്ട്, എൻ്റെ ഇവിടെ ഇതെൻ്റെ റൂമാണ്, ഈ റൂമിലെ ഒരുപാട് ബുക്കുകളുണ്ട്. ഇപ്പോൾ ഏതാ കാണിച്ചു തരാം, ഇതാണ് ബുക്കിൻ്റെ ഒരു സെക്ഷൻ. ഇതിപ്പോൾ SSLCൻ്റെ ബുക്കാണ് ഇപ്പോൾ മുമ്പിലുള്ളത്, പ്ലസ് വണ്ണിൻ്റെ മുമ്പ് കുറച്ച് അങ്ങോട്ടാണുള്ളത്. അവിടെ പോയി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കട്ടായി പോകും. അതുകൊണ്ട് ഈ ഒരു ഷോറേ പ്ലസ് ബുക്കിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, നിങ്ങൾ എന്നോടാണ് എന്ത് വാങ്ങുന്നത്, ബുക്ക് വാങ്ങുന്നത്. ഈ ബുക്ക് നിങ്ങളുടെ കൈകളിൽ എത്തിയിട്ട് നിങ്ങളത് തുറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ചാപ്റ്റേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിട്ടേൺ ചെയ്യാം. അങ്ങനെ ഒരു ഗ്യാരണ്ടി ഞാൻ തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്ത് പൈസ നേരത്തെ തരണ്ട, നിങ്ങൾ ബുക്ക് വാങ്ങുക, അഡ്രസ്സ് അയച്ചു തരിക, ആ അഡ്രസ്സിലേക്ക് എൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫ് എന്ത് ചെയ്തു തരും, നിങ്ങൾക്ക് ആ അഡ്രസ്സിലേക്ക് അയച്ചു തരും. അഡ്രസ്സിലേക്ക് അയച്ച് പോസ്റ്റ്മാൻ വഴി 3 ദിവസത്തിനുള്ളിൽ ബുക്ക് നിങ്ങളുടെ വീട്ടിലെത്തും. എത്തിക്കഴിഞ്ഞ് നിങ്ങൾ തുറന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം, പൈസ ഒന്നും വേണ്ട, നിങ്ങളെ ബുക്ക് റിട്ടേൺ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം അത് പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഇനി വേറൊരു കാര്യം കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം MS Solutionsൻ്റെ ചാനലിൽ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും കെമിസ്ട്രി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ബുക്കിൻ്റെ ബേസിലായിരിക്കും ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുക. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ബുക്ക് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി മറ്റൊരു ആപ്പിലെ ക്ലാസ്സുകൾ, ഇപ്പോൾ ബയോളജി വേറൊരു ആപ്പിലെ ക്ലാസ്സോ അല്ലെങ്കിൽ യൂട്യൂബിലോ ക്ലാസ് കാണുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നോട്ട്സ് നോക്കേണ്ട ആവശ്യമില്ല, ഈ ബുക്ക് മുമ്പിൽ വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയിട്ട് മാറും, എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കേണ്ട, പഠിക്കേണ്ടത് മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെന്ത് ചെയ്യാം, ഇപ്പോൾ ഈ സ്ക്രീനിൻ്റെ സൈഡിൽ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പ്ലസ് വണ്ണിൻ്റെ ബുക്ക് സയൻസ് ബുക്കിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റഡ് ആണ്. സോ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫ് നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരും. ആ ബുക്ക് വാങ്ങിയില്ലെങ്കിലും വിഷയമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ അടുത്തൊരു ബുക്ക് ഉണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ, അത്രേ ഉള്ളൂ. അപ്പോൾ 1000 മുകളിൽ ബുക്കുകൾ ഞാൻ തമാശയൊക്കെ പറയില്ല, തെളിവുകൾ നിങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണുള്ളത് ഞാൻ അവിടേക്ക് ഞാൻ അയച്ചുതരാം. അത്രയും പോസ്റ്റ് ഓഫീസർ എന്നെ തന്നെ വിളിക്കൽ, MS ബുക്ക് അയച്ചോ, MS ബുക്ക് അയച്ചോ എന്നറിയാം, അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അത്രയും കുട്ടികൾ വിശ്വസിച്ചു, നിങ്ങൾ ആലോചിക്കുക, 1000 എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഖ്യയല്ല. ഒരു ചെറിയ ഇന്ത്യ ട്യൂഷൻ സെൻ്ററിൽ തന്നെ 160 കുട്ടികളെ ഉള്ളൂ. 1000 എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയല്ല, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കുട്ടികൾ എണ്ണക്കണക്ക്, ഒരു തലയെണ്ണാണത്. ഇനി NCERTലേക്ക് ഞാൻ തിരിച്ചു വരാം. നിങ്ങൾ ബയോളജിക്കും മാത്സും ഏതൊക്കെ ഗൈഡുകൾ വാങ്ങിയാലും ബയോളജിയുടെയും മാത്സിൻ്റെയും ടെക്സ്റ്റ് ബുക്ക് നിർബന്ധമായിട്ടും വാങ്ങണം. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയനും കൂടിയാണ് കേട്ടോ. ഫിസിക്സിനും കെമിസ്ട്രിക്കും നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ബോർഡ് എക്സാമിനെ അതൊരിക്കലും ബാധിക്കില്ല. നിങ്ങൾ നോട്ട്സുകളൊക്കെ റെഫർ ചെയ്താൽ മതി, ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്താൽ മതി. പിന്നെ എൻട്രൻസ് ആണെങ്കിൽ NCERT കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങുക തന്നെ വേണം. പിന്നെ ടെക്സ്റ്റ് ബുക്ക് ലാംഗ്വേജുകൾ നിർബന്ധമാണ് കേട്ടോ. ടീച്ചേഴ്സ് എന്തായാലും പറയും, ലാംഗ്വേജുകൾക്ക് വേറെ ബുക്ക് കിട്ടാനില്ല. ലാംഗ്വേജിൻ്റെ ടെക്സ്റ്റ് ബുക്കിന് പകരം ലാംഗ്വേജിൻ്റെ ഗൈഡ് വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നാണ് എനിക്കൊരു ഞാനൊക്കെ ഗൈഡ് അതിന് വാങ്ങിയത് കേട്ടോ. മലയാളം സാഹിത്യം അങ്ങനെ തന്നെയും മലയാളത്തിൻ്റെ ഗൈഡ് ഉണ്ടാവും, ഗൈഡ് ഇറങ്ങും. അതായത് നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അടങ്ങിയിട്ടുള്ള ഗൈഡ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വാക്കുകളൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. ഞാൻ മലയാളമായിരുന്നു എടുത്തത് സബ്ജക്റ്റ്, അപ്പോൾ എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടോ. അപ്പോൾ NCERTയെ കുറിച്ചൊരു വിവരം കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഫുൾ A+ ആണ് ഞാൻ പറയുന്നത്. ഇനി ഫുൾ മാർക്കാണ് ലക്ഷ്യമെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾ ഒരു ഗൈഡ് കൊണ്ടോ ഒരു NCERT ടെക്സ്റ്റ് ബുക്ക് കൊണ്ടോ ഒന്നും ഫുൾ മാർക്ക് കിട്ടില്ല. ഫുൾ മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഹാർഡായിട്ട് വർക്ക് എടുക്കണം. ഹാർഡ് വർക്ക് എടുത്താലേ സക്സസ്സിലെത്താൻ പറ്റുള്ളൂ. സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതല്ല, 10+1+2 പഠിക്കുന്ന കുട്ടികൾക്കുള്ളതല്ല സ്മാർട്ട് വർക്ക്. സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്കാണ് സ്മാർട്ട് വർക്ക്. അവർ നന്നായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ സ്മാർട്ട് എന്ന് എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ, എക്സാം അടുപ്പിച്ച് എക്സാമിനേക്കുള്ളത് മാത്രം പഠിക്കുക, എക്സാമിന് പോവുക, ആ എക്സാമിനേക്ക് പഠിച്ചതൊക്കെ എഴുതി വെക്കുക, അതാണ് സ്മാർട്ട് വർക്ക്.
ഹാർഡ് എന്ന് പറയുമ്പോൾ എല്ലാം കൂടി പഠിച്ചതിനായിട്ട് ഒക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് മാത്രം എക്സാമിന് എഴുതുന്നതിനാണ് ഹാർഡ് വർക്ക് എന്ന് പറയും. അവർ മാറ്റേണ്ട. അപ്പോൾ ഞാൻ ആ സ്മാർട്ട് വർക്കിലേക്ക് നിങ്ങളെ കൊണ്ടുവരാം. അതിനു മുമ്പേ നിങ്ങൾ ഹാർഡായിട്ട് തുടങ്ങുക, സ്മാർട്ടായിട്ട് നിങ്ങൾ അവസാനിച്ചോളും. ഓക്കെ, ഈ ഒരു മെസ്സേജ് മാത്രം ഈ ഒരു വീഡിയോയിലൂടെ എം എസ് സൊല്യൂഷൻസിന് നൽകാനുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ള മാക്സിമം കുട്ടികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന സമയം തന്നെ നിങ്ങൾ ലൈവ് സെക്ഷനിലൊന്ന് പോയി നോക്കുക. ലൈവിൽ എം എസ് സൊല്യൂഷൻസിൻ്റെ പ്ലസ് വൺ കെമിസ്ട്രിയുടെ ഒരു ലിങ്ക് ഉണ്ടാകും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നിട്ട് എൻ്റെ കൂടെ കെമിസ്ട്രി പഠിക്കാം, കെമിസ്ട്രി നമുക്ക് പാട്ടും പാടി പഠിക്കാം. ഓക്കെ, സോ ഗൈസ്, വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഇതുപോലുള്ള എനർജി തെറ്റിക്കായുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതുവരെ ഇറ്റ്സ് മീ എം എസ് സൊല്യൂഷൻസ്. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.